നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരെ നോക്കൂ. ചെറിയ പൊടിയോ അല്ലെങ്കിൽ പൊള്ളൻ ഗ്രെയിൻസോ അല്ലെങ്കിൽ ചെറിയ തണുപ്പോ ഒന്നും വന്നാൽ ഒരു കുഴപ്പവുമില്ലാത്ത ആൾക്കാരെ കാണും. പിന്നെ എന്തുകൊണ്ട് നമ്മുടെ ബോഡി മാത്രം ഓവർ റിയാക്ട് ചെയ്യുന്നു? ഇത് ചില സാധനങ്ങൾ നമ്മുടെ ബോഡി തന്നെ ഡേഞ്ചറസ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്ത് ഓവർ റിയാക്ട് ചെയ്യുന്നതാണ് കാരണം. ഈ ഓവർ റിയാക്ഷൻ കൊണ്ട് ബോഡി ഹിസ്റ്റമിൻസ് പോലുള്ള കെമിക്കൽസ് റിലീസ് ചെയ്യുകയും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ ഇൻഫ്ലമേഷനാണ് പിന്നീട് ശ്വാസതടസ്സത്തിലേക്കും അതുപോലെ തന്നെ തുമ്മലിലേക്കുമൊക്കെ നമ്മളെ വഴിമാറ്റുന്നത്. പരിഹാരമില്ലാത്ത ഒന്നേ അല്ല ഈ തുമ്മലും ചീറ്റലും അതുപോലെ തന്നെ ശ്വാസമുട്ടലും. തുമ്മലും ചീറ്റലും അതുപോലെ തന്നെ ശ്വാസമുട്ടലുമായി പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ടോ? എങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാൻ മറക്കരുതേ. താങ്ക് യു. ടേക്ക് കെയർ.